ദേവദൂത പാടും സ്നേഹദൂത പാടും ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂത പാടും സ്നേഹദൂത പാടും ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരു കഥാപ്രസംഗമാണ്. കഥികനല്ല കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൻ. ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്നെ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കഥയുടെ പേര് ഉണ്ണി പിറന്നു സാന്റ വന്നു. പ്ലീസ്. എന്നും നിനക്കായി സാന്റ, എന്നും നിനക്കാണി സാന്റ, സാന്റ വന്നു. രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി, ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ. കഥ നടക്കുന്നത് അങ്ങ് ബത്ലഹേം കുന്നിൽ. ബത്ലഹേമിലെ തൊഴുത്തിൽ മഞ്ഞു പെയ്യും ഡിസംബർ മാസം, പുൽക്കൂട്ടിൽ കിടന്നുറങ്ങുന്ന നമ്മുടെ ഉണ്ണിയേശു. ഉണ്ണി ഉറങ്ങിയോ? ഇല്ല, ഉണ്ണി ഉറങ്ങിയില്ല. അപ്പൊ നമ്മുടെ മാതാവ് ഉണ്ണിയെ തൊട്ടിലിൽ കിടത്തി ഇങ്ങനെ പാടി. അതെ, ജിബിലച്ചൻ പറഞ്ഞിട്ടുണ്ട് ഈശോ പാട്ട് മതീന്ന്. ആയിക്കോട്ടെ, ഈശോ പാട്ടെങ്കിൽ ഈശോ പാട്ട്. റെഡി, 1 2 3 4 5 6. ക്രിസ്മസിന് എന്റെ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി കേക്കണം. യേശു പിറന്നു, നീ യേശു പിറന്നു.